ಬಡವರಿಗೆ ಮತ್ತು ಅನಾಥರಿಗೆ ಇರುವಂತಹ ವಕ್ಫ್ ಬೋರ್ಡ್ ಭೂಮಿಯನ್ನ ಸ್ವಾಧೀನಪಡಿಸಿ ಮಾರಾಟ ಮಾಡುವ ಮೂಲಕ ಮುಸ್ಲಿಂ ಲೀಗ್ ಜನರನ್ನ ಕೊಳ್ಳೆ ಹೊಡಿತಾ ಇದೆ. ಇದರ ವಿರುದ್ಧ ಮಂಜೇಶ್ವರದ ಶಾಸಕ ಎಂಸಿ ಕಮರುದ್ದೀನ್ ಹಾಗೂ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಾದ ಎಜಿಸಿ ಬಶೀರ್ ರವರು ರಾಜೀನಾಮೆ ಕೊಡಬೇಕು ಅಂತ ಉಪ್ಪಳದಲ್ಲಿ ಡಿವೈಎಫ್ಐ ವತಿಯಿಂದ ಪ್ರತಿಭಟನೆ ನಡೆಸಲಾಯಿತು. ಡಿವೈಎಫ್ಐ ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧ್ಯಕ್ಷ ಪಿಕೆ ನಿಶಾಂತ್, ಸಿಎ ಜುಬೈರ್, ಸಾದಿಕ್ ಚಿರುಗೊಳಿ, മഹേഷ് സി, നാസർ മലങ്കര മുതലായവർ ഹാജരിದ್ದರು. ഭൂമി അടിച്ചു മാറ്റാനുള്ള ക്രൂരമായ ശ്രമം ഈ കാലത്ത് നടന്നിട്ടുള്ളത്. ഏറെക്കുറെ പാവപ്പെട്ട ആളുകൾക്ക് സംരക്ഷണം നൽകാനുള്ള പ്രവർത്തനം ഏതാണ്ട് 97 കഴിഞ്ഞ് 2008 കൂടി ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു പള്ളിയും 16,000 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ കെട്ടിടവും പണിയുകയും ഇ.കെ. സുന്നി നിയന്ത്രണത്തിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ജെംസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനവും അവിടെ പ്രവർത്തിച്ചു വരികയാണ്. ഇതെല്ലാം നടത്തിയത് വെറുതെ ഉണ്ടായതല്ല. പാവപ്പെട്ട മതവിശ്വാസികളായ ആളുകളെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രവാസികളായ സിംഗപ്പൂരുള്ള, മലേഷ്യയിലുള്ള, മറ്റു വിദേശ രാജ്യങ്ങളിലെല്ലാം ജോലി ചെയ്യുന്ന പ്രമുഖരായ ആളുകളെ കണ്ട് അവരിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ വലിയ സഹായം